കടല കഴിച്ചാൽ വരുന്നൊരു രോഗം. ഇത് പുതിയൊരു കണ്ടെത്തലൊന്നുമല്ല. പക്ഷെ ഞാൻ പലപ്പോഴും എൻ്റെ അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നതാണ്, പൊടി തട്ടിയാൽ നിങ്ങൾക്ക് അലർജി വരും, അതുപോലെ ചിലപ്പം ക്ലൈമറ്റിൻ്റെ ചേഞ്ചിനനുസരിച്ച് വരും, ഡസ്റ്റ് മൈറ്റ്സ് വന്നു കഴിഞ്ഞാൽ വരും. പക്ഷേ പലപ്പോഴും പല ഡോക്ടേഴ്സും പേഷ്യൻസും മറന്നു പോകുന്നൊരു കാര്യമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ വരുന്ന അലർജീസ് ഈ അലർജിക് റൈനൈറ്റിസുമായിട്ട് റിലേറ്റ് ചെയ്യാൻ. കടല കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേഷ്യൻസിന് ഈ ഒരു ഇഷ്യൂസ് വരാറുണ്ട്. അതായത് വിട്ടുമാറാത്ത തുമ്മലും മൂക്കൊലിപ്പും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ കടല അതുപോലെ ചില വേറെ ഫുഡ് ഐറ്റംസും ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. ഇതിൽ ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് തുമ്മൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ മൂക്കൊലിപ്പ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക. ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.